ഞങ്ങളും ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. ദൈവ തിരുനാമത്തിന്റെ മഹത്വം ഉണ്ടാകട്ടെ. വെളിപ്പാട് പുസ്തകം 1:10 കറുത്ത ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. ആത്മാവിൻ്റെ വിവശത. ദൈവത്തിന് സ്തോത്രം. ആത്മാവിൻ്റെ വിവശത വരുമ്പോൾ നമുക്കുള്ള നഷ്ടങ്ങൾ സാരമില്ലായെന്ന് തോന്നും. നമുക്കുള്ള രോഗങ്ങൾ സാരമില്ലായെന്ന് തോന്നും. നമ്മുടെ വേദനകൾ സാരമില്ലായെന്ന് തോന്നും. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു, നമ്മിൽ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. സ്തോത്രം. വലിയൊരു തേജസ് ഒരുങ്ങിയിരിക്കുകയാണ്. അതോർത്താൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഇന്ന് നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, പക്ഷേ വലിയൊരു തേജസ് നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്നു. ഇന്ന് യാതനകളുണ്ട്, ഇന്ന് ദുരിതങ്ങളുണ്ട്, ഇന്ന് പ്രതിസന്ധികളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പക്ഷേ നമുക്ക് വേണ്ടി വലിയൊരു തേജസ് ഒരുക്കി വച്ചിരിക്കുന്നു. നമ്മൾ വെളിപ്പെടുവാനുള്ള തേജസ് വിചാരിച്ചാൽ ഈ കാലത്തിലെ കഷ്ടങ്ങൾ സാരമില്ല എന്ന് ഞാൻ എണ്ണുന്നു. ഒരു മലയാളത്തിലെ ഒരു മഹാകവിയാണ് വള്ളത്തോൾ നാരായണ മേനോൻ. കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കാണും, നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ടാകും. വള്ളത്തോൾ ഒരു നല്ല അനുഗ്രഹീതനായ കവിവര്യനായിരുന്നു. അനുഗ്രഹീതനായ കവിശ്രേഷ്ഠനായിരുന്നു. വള്ളത്തോൾ എഴുതിയ കൃതികൾ എല്ലാം വളരെ ആസ്വാദ്യമായിരുന്നു. അത് ഈ കാവ്യ സൗഭഗം തുളുമ്പുന്ന, നല്ല ഭാഷയിൽ പറഞ്ഞാൽ മധുര കോമളകാന്ത പദാവലികൾ നിറഞ്ഞ സുന്ദരമായ ശീലുകളായിരുന്നു വള്ളത്തോളുടെ ശീലുകൾ. വള്ളത്തോളൊരു പുസ്തകം എഴുതിയ ഒരു വിലാപകാവ്യം. അത് വിലാപകാവ്യത്തിൻ്റെ പേര് ബധിരവിലാപം എന്നാണ്. ബധിരവിലാപം എന്താണ്? ബധിരൻ, ചെവി കേൾക്കാത്തവൻ. ബധിരവിലാപം. വള്ളത്തോൾ ഒരു സമയമായപ്പോൾ ചെവിയുടെ കേൾവി കുറഞ്ഞു കുറഞ്ഞു വന്നു. ഒടുക്കം വള്ളത്തോളിന് ചെവി കേൾക്കാതായി. അതിനെ ഓർത്തുകൊണ്ട് അല്പം സങ്കടപ്പെട്ടുകൊണ്ട് എഴുതുന്ന കാവ്യമാണ് ബധിരവിലാപം. ബധിരൻ്റെ വിലാപം, ചെവി കേൾക്കാൻ വയ്യാത്ത ഒരാളുടെ വിലാപം, കരച്ചിൽ. ഗതകബളിതമെൻ്റെ കർണയുഗ്മം വദനവിഭൂഷണ മാത്രമായി ചമഞ്ഞു, തുടങ്ങുന്ന അങ്ങനെയാണ്. ഗതംച രോഗം, രോഗം പിടികൂടിയ എൻ്റെ ഈ രണ്ട് ചെവികളും മുഖത്തിനൊരു ഭംഗി മാത്രമേ ഇപ്പോൾ ഉള്ളൂ. മുഖത്തിന് ഭംഗി വരുത്താൻ കൊള്ളാം. ഈ ചെവി ഇല്ലാതായാൽ എന്താ മുഖം കണ്ടാൽ ഒരു വൃത്തികളാവില്ലേ? അതുകൊണ്ട് എൻ്റെ ചെവികൾ രണ്ടും മുഖത്തിന് ആഭരണം പോലെ ഇരിക്കുന്നു മാത്രമേ ഉള്ളൂ, പ്രയോജനമൊന്നുമില്ല. ഗതകബളിതമെൻ്റെ കർണയുഗ്മം വദന വിഭൂഷണ മാത്രമായി ചമഞ്ഞു. വള്ളത്തോൾ ആ സാഹചര്യത്തെ സുധീരെ നേരിട്ടു. ചെവി കേൾക്കാൻ വയ്യ എന്നുള്ളതിൽ നിരാശപ്പെട്ടിരുന്നില്ല. എനിക്കിങ്ങനൊരു വലിയ കെടുതി വന്നല്ലോ എന്നോർത്ത് തളർന്നിരുന്നില്ല. അദ്ദേഹം പുഞ്ചിരിയോടെ ആ സാഹചര്യത്തെ നേരിട്ടു. തൽഫലമായി പിന്നെയും മനോഹരമായ കാവ്യ തല്ലജങ്ങൾ കൈരളിക്ക് ലഭിച്ചു, മലയാള സാഹിത്യത്തിന് ലഭിച്ചു സുന്ദരമായ കാവ്യങ്ങൾ. ഇത്രയും കെടുതി എനിക്ക് വന്നല്ലോ എന്നോർത്ത് തളർന്നിരുന്നില്ല. ഇത്രയും ക്ഷീണം എനിക്ക് വന്നല്ലോ എന്നോർത്ത് വാടിയിരുന്നില്ല, മ്ലാനവതനായിരുന്നില്ല, ഉള്ളു വാടിയില്ല. വേറൊരു വ്യക്തിയുണ്ട്, മഹാവ്യക്തി. അദ്ദേഹത്തിൻ്റെ പേര് ബീഥോവൻ എന്നാണ്. ബീഥോവൻ നിങ്ങൾ കേട്ട് കാണാം, ചിലരെങ്കിലും കേട്ട് കാണാം. ബീഥോവൻ, ബീഥോവൻ വലിയൊരു ഗായകനായിരുന്നു. പിയാനോ വായിക്കും, ഈ സുന്ദരമായി അതിമനോഹരമായി ശ്രുതിമധുരമായി പാടും. ലോകത്തിലെ വിശ്വ ശ്രേഷ്ഠരായ ഗാനഗോവിതന്മാരിൽ മുമ്പനായിരുന്നു ഈ ബീഥോവൻ. ബീഥോവൻ ഈ സാഹചര്യം വന്നപ്പോൾ ബീഥോവൻ ദൈവത്തെങ്കിലേ കണ്ണുയർത്തി. എനിക്ക് ഈ സാഹചര്യം വന്നല്ലോ, ഞാൻ നിരാശപ്പെടുന്നില്ല. ചെവി കേൾക്കാതായല്ലോ, ഞാൻ നിരാശപ്പെടുന്നില്ല. ഞാൻ ഇനിയും പാടും. അതിന് ബീഥോവൻ ചെവി കേൾക്കാതായതിന് ശേഷം അദ്ദേഹം സംഗീതത്തിൻ്റെ സിംഫണികൾ, സുന്ദരമായ ശീലുകൾ, ഗാന താള ലയാനുയുദ്ധമായ ശീലുകൾ സുന്ദരമായി അവതരിപ്പിച്ചു, മനോഹരമായി. അതിന് കാരണം അദ്ദേഹം തളർന്നില്ല. ജീവിതത്തിൽ
തളരാതിരിക്കണം. ഏത് സാഹചര്യത്തിനും തളരരുത്. പറയാൻ എളുപ്പമാണ് അല്ലേ? പറയാൻ എളുപ്പമാണ്. ഞാനും ഭയത്തോടെ പറയുന്നത്, പ്രതിസന്ധികൾ വരുമ്പോൾ നാം തളർന്നു പോവില്ലേ? പ്രശ്നങ്ങൾ വരുമ്പോൾ നാം വാടിപ്പോവില്ലേ? പോകാം, ശരിയാണ്. പക്ഷേ ഒരു സെക്കൻഡ് കൂടെ ഒന്ന് ചാടി എഴുന്നേൽക്കണം. ഏത് പ്രശ്നം വന്നാലും, ഏത് പ്രതിസന്ധി വന്നാലും, ഒരുപക്ഷെ തളർന്നാലും അത് അധികം നിൽക്കരുത്, ചാടി എഴുന്നേറ്റ് കൊള്ളണം. എന്തുകൊണ്ട്? നമ്മുടെ ദൈവം ജീവിക്കുന്നു, അതാണ്. യേശുക്രിസ്തു ജീവിക്കുന്നു. എനിക്ക് ഒരപ്പനുണ്ട് സ്വർഗത്തിൽ, എനിക്കൊരപ്പനുണ്ട് സ്വർഗത്തിൽ, പാട്ടുകാരൻ പാടും. എനിക്കൊരപ്പനുണ്ട് സ്വർഗത്തിൽ, എൻ്റെ സ്വർഗീയ പിതാവോ എനിക്ക് വേണ്ടി കരുതുന്നുണ്ട്. എൻ്റെ നന്മയ്ക്കായിട്ടുള്ള ദൈവനൊന്നും ചെയ്യുകയില്ല. അവനറിയാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുകയില്ല. എനിക്ക് വരുന്ന രോഗങ്ങൾ, എനിക്ക് വരുന്ന ആപത്തുകൾ, എനിക്ക് വരുന്ന കെടുതികൾ, എനിക്ക് വരുന്ന നഷ്ടങ്ങൾ, എനിക്ക് വരുന്ന കഷ്ടങ്ങൾ, എല്ലാം നന്മയ്ക്കാക്കി മാറ്റാൻ എൻ്റെ കർത്താവിന് സാധിക്കും. എൻ്റെ ദൈവം അരുതായികളൊന്നും ചെയ്യുകയില്ല. എനിക്ക് അരുതാത്തതൊന്നും കർത്താവ് ചെയ്യുകയില്ല. എനിക്ക് ദുഃഖകരമായതൊന്നും എൻ്റെ താതനോട് ചെയ്യുകയില്ല. എൻ്റെ താതൻ എന്നോട് ചെയ്യുകയില്ല. ദൈവത്തിന് സ്തോത്രം. ഇതൊരു വിശ്വാസിയുടെ അനുഭവമാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നെന്ന് അറിയുന്നു. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്ക്. ദൈവത്തെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ എങ്കിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം നന്മയ്ക്ക്. ഇന്ന് വരുന്ന നഷ്ടങ്ങൾ, ഇന്ന് വരുന്ന കഷ്ടങ്ങൾ, ഇന്ന് വരുന്ന വറുതികൾ, ഇന്ന് ചിലർ നമ്മുടെ എതിരാളികളായി മാറുന്നത്, ഒരു കാരണമില്ലാതെ ചിലർ നമ്മുടെ ശത്രുക്കളായി തീരുന്നത്, ഇന്ന് പലരും നമ്മെ തെറ്റിദ്ധരിക്കുന്നത്, എല്ലാം നമ്മയ്ക്കായി കൂടി വ്യാപരിക്കും. എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്ന ജീവിതത്തിലെ പ്രയാസങ്ങൾ, ക്ലേശങ്ങൾ, രോഗങ്ങൾ, വേദനകൾ, എല്ലാം ഒരു അത്യാഹിതങ്ങൾ, ഇതെല്ലാം നന്മയ്ക്കാക്കി ദൈവം മാറ്റിത്തരും. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, നിർണയപ്രകാരം വിളിക്കപ്പെട്ടവർക്ക് തന്നെ സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു എന്നും അറിയുന്നു. ദൈവത്തിന് സ്തോത്രം. ഈ ജീവിതത്തിൽ നഷ്ടപ്പെട്ടുപോയ തേജസ്സിനെ ഓർത്ത് നാം ദൈവത്തോട് അപേക്ഷിക്കണം, കർത്താവേ നഷ്ടപ്പെട്ട് തേജസ് മടക്കിത്തരണമേ, നഷ്ടപ്പെട്ടുപോയ സൗഭാഗ്യം മടക്കിത്തരണമേ, നഷ്ടപ്പെട്ടുപോയ ആയുസ് മടക്കിത്തരണമേ. അതെന്താണ്? പലരുടെ ആയുസ് നഷ്ടപ്പെട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതപോയി എന്നല്ല. നല്ല ആയുഷ്കാലം, നല്ല ആരോഗ്യ തിമർപ്പോടെ, നല്ല ഊർജ്ജസ്വതയോടെ ജോലി ചെയ്യാമാവുന്ന കാലങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. പിഴപ്പെട്ട കാലങ്ങൾ, അത്യന്ത സുഖമോഹനമായ കാലങ്ങൾ എല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞു. പാപത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തി, ഉള്ള രൂപം മുഴുവൻ മദ്യപാനത്തിന് വേണ്ടി കളഞ്ഞു. സുബോധം എല്ലാം നശിച്ചു, കഞ്ചാവ് കൊണ്ടും മയക്കുമരുന്ന് കുത്തിവെച്ചതുകൊണ്ടും. കഞ്ചാവടിച്ച് കിറങ്ങി നടന്നു, കൂട്ടുകാർ കൂടി രസിച്ചു. അപ്പോഴൊന്നും അറിഞ്ഞില്ല, പാവം കൊച്ചൻ അറിഞ്ഞില്ല. ഇത് അപകടമാണെന്ന് അറിഞ്ഞില്ല, ഇത് ദോഷമാണെന്ന് അറിഞ്ഞില്ല. ചീത്ത കൂട്ടുകെട്ടിൽപ്പെട്ട് നടന്നു. കോളേജിൽ പഠിക്കാൻ പോയി, പക്ഷേ കോളേജിൽ പഠിക്കുകയല്ല, കോളേജിൽ നിന്നിറങ്ങി അതേ നാട് ഊരിയിരിക്കുകയായിരുന്നു. അപ്പൻ കാറ് മേടിച്ചു കൊടുത്തു, അല്ലെങ്കിൽ ബൈക്ക് മേടിച്ചു കൊടുത്തു, എല്ലാം കൂട്ടുകാരോത്തി മേളിക്കാൻ. സുബോധമില്ലാത്തതുപോലെ നടന്നു, സുബോധമില്ലാത്തതുപോലെ. കൂട്ടുകെട്ട് കൂടിക്കൂടി വന്ന് ചില പെൺകുട്ടികളെ വശപ്പെടുത്തി അപകടത്തിലേക്ക് നയിക്കാനും അത് കാരണമായി തീർന്നു. ചില പെൺകുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് തന്ത്രപൂർവ്വം ഇറങ്ങി ചില ചെറുപ്പക്കാരുടെ കൂടെ പോയി ജീവിതം, ശരീരത്തിൻ്റെ ആരോഗ്യവും ശരീരത്തിൻ്റെ വിശുദ്ധിയും എല്ലാം പങ്കുവെച്ച കാലങ്ങൾ, അതെല്ലാം നഷ്ടപ്പെടുത്തിയ കാലങ്ങളാണ്. അനേകം സ്ത്രീ പുരുഷന്മാർ ജീവിതം താറുമാറാക്കി കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, കുട്ടികളുടെ കാര്യം മാത്രമല്ല പ്രായമായവർ ചിന്തിക്കാം. നഷ്ടത്തിൻ്റെ കണക്കുകൾ എണ്ണി നോക്കൂ, നഷ്ടപ്പെട്ടു പോയ കാലങ്ങൾ എണ്ണി നോക്കൂ. എവിടെയെല്ലാമാണ് കൈമോശം വന്നത്, എന്തെല്ലാമാണ് നഷ്ടപ്പെട്ടത്? പൈസ നഷ്ടപ്പെട്ടു, വിശുദ്ധി നഷ്ടപ്പെട്ടു, പാരമ്പര്യം നഷ്ടപ്പെട്ടു, ആഭിജാത്യം നഷ്ടപ്പെട്ടു, തറവാടിത്തം മുടിച്ചു കളഞ്ഞു, കുടുംബ മഹിമ കളഞ്ഞു, കുലീനത്വം കളഞ്ഞു, അപ്പൻ്റെ സൽപ്പേര് കളഞ്ഞു, ഇല്ലേ എന്തെല്ലാം എന്തെല്ലാം നഷ്ടപ്പെടുത്തി. ആരോഗ്യവും നഷ്ടപ്പെടുത്തി, ആരോഗ്യവും എല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം. ദൈവത്തിന് സ്തോത്രം. യോവേൽ പ്രവചനം പറയുന്നില്ലേ, ഒന്നിൻ്റെ നാല് യോവേൽ 1:4, തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ചത് വച്ചപ്പോഴും തിന്നു, മദ്യപന്മാരെ ഉണർന്ന് കരയുവീൻ. യോവേൽ 1:4 വായിക്കാം. തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, മദ്യപന്മാരെ ഉണർന്ന് കരയുവീൻ. തുള്ളൻ ഒരു ക്ഷുദ്രപ്രാണിയാണ്. മനോഹരമായ നെൽവയൽ,
നെൽവയലോ ഗോതമ്പുവയലോ മനോഹരമായ നെൽവയല്, അതിൽ ഉടമസ്ഥൻ വലിയ ഓമനിച്ച് വളർത്തുന്ന നെൽച്ചെടികൾ വളമിട്ട് കഴിഞ്ഞ് നല്ല താരും തളരുമായി ഇങ്ങനെ നിൽക്കുകയാണ്. സുന്ദരമായി ഇലകളിങ്ങനെ വളർന്ന് കൊഴുത്ത് നല്ല പച്ചിലകളിങ്ങനെ കാറ്റത്ത് ചാഞ്ചാടി നിൽക്കുന്നത് കാണാൻ തന്നെ കൗതുകമാണ്. പക്ഷേ ഉടമസ്ഥൻ വന്നപ്പോൾ ഇതാ തുള്ളനെന്ന് പറയുന്ന ദുഷ്ടപ്രാണികൾ വന്നതിൻ്റെ ഇലകളെല്ലാം കൊറിഞ്ഞ് കൊറിഞ്ഞ് മുറിച്ച് കളഞ്ഞു. കഷ്ടം. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നല്ല സുന്ദരമായ ഇലകളായിരുന്നു, സുന്ദരമായ ഓലകളായിരുന്നു, എല്ലാം എല്ലാം കൊറിഞ്ഞ് മുറിഞ്ഞുപോയി. സാരമില്ല, വിലയുടെ അറ്റല്ലേ മുറിഞ്ഞുള്ളൂ, അടുത്ത കൊമ്പ് വരുമ്പോൾ ശരിയാകും. അല്പം ആശ്വസിച്ചു. പക്ഷേ ആ പ്രാവശ്യം പോയിട്ട് പിന്നീട് രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു. വെട്ടുക്കിളി അത് വേറൊരു ക്ഷുദ്രപ്രാണിയാണ്. പച്ചയായതൊക്കെ അങ്ങ് തിന്നുകയാണ്. പച്ചയായത് ഇലകളെല്ലാം തന്നെ തിന്നു കളഞ്ഞിരിക്കുന്നു. കഷ്ടം. അദ്ദേഹത്തിന് സങ്കടമായി, പരിഭ്രമമായി. അയ്യോ, നഷ്ടപ്പെട്ടു പോയല്ലോ. സാരമില്ല, തണ്ടുണ്ടല്ലോ, തണ്ട്, ഈ തണ്ട് ആ ഇലയല്ലേ പോയുള്ളൂ, പുതിയ കൂമ്പിലെ വരും, തണ്ടുണ്ടല്ലോ. അടുത്ത പ്രാവശ്യം വന്നപ്പോൾ വെട്ടുക്കിളി ശേഷിപ്പിച്ചത് വിട്ടിൽ തിന്നു. വിട്ടിലെന്ന് പറയുന്ന ദുഷ്ടതിരുപ്രാണി വന്ന് അടുത്ത് തിന്നു എല്ലാം. കഷ്ടം. ഇനി എന്തുണ്ട്? കടയുണ്ട്. ഓർത്തു, സാരമില്ല, ഇതല്ലേ പോയുള്ളൂ, വലിയ വിളവ് കിട്ടില്ലായിരിക്കും, എന്നാലും പടുമുള പൊട്ടും. പടുമുള പൊട്ടും, അതിൻ്റെ ചുവട്ടിൽ നിന്ന് വേറെ പുതിയ മുള പൊട്ടും, അതിൽ കിട്ടും, അത് മതി. അല്ല, അതിൽ അത് അല്ല അത് മതി എന്ന് വിചാരിക്കുക, അല്ലാതെ വേറെ പോകാൻ വഴിയില്ലല്ലോ, അത് മതി. അടുത്ത പ്രാവശ്യം വന്നപ്പോൾ വിട്ടിൽ ശേഷിപ്പിച്ചത് പച്ചപ്പുഴുതുന്നു. പച്ചയായതെല്ലാം തീർത്തിരിക്കുന്നു. ചങ്കലച്ച് പോയി, നെഞ്ചത്തലച്ചു. കഷ്ടം. യൂഹു, എൻ്റെ കൃഷിയെല്ലാം പോയല്ലോ, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിക്കൊണ്ടുവന്നതെല്ലാം പോയല്ലോ. എത്ര കാലമായി ഞാൻ വളർത്തിക്കൊണ്ടുവന്നതായിരുന്നു. സ്നേഹിതരെ, വളർത്തിക്കൊണ്ടുവന്ന വിശുദ്ധി നഷ്ടപ്പെട്ടവരില്ല ഈ വാക്ക് കേൾക്കുന്നത്? വളരെ കരുതലോടെ കൂടിക്കൊണ്ടുവന്നതായ സ്നേഹമില്ല ഇത് കേൾക്കുന്നവർ? സ്നേഹം നഷ്ടപ്പെട്ടു പോയി. എന്തൊരൈക്യമായിരുന്നു ഭാര്യയും ഭർത്താവും തമ്മിൽ, ഇന്ന് ഇതാ വിഘടിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിസ്സാര കാര്യത്തിനാണ്, നിസ്സാരം. ചെറിയൊരു വാശി, എത്രയേ ഉള്ളൂ, ചെറിയൊരു വാശി. എത്ര കാലമായി സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി കൊണ്ടുവന്നതാണ് രൂപ, എല്ലാം മുടിച്ചു കളഞ്ഞില്ലേ? മദ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ കഞ്ചാവിന് വേണ്ടി, അല്ലെങ്കിൽ മയക്ക് മരുന്നിന് വേണ്ടി, അതല്ലെങ്കിൽ ചീത്ത കൂട്ടുകെട്ടിന് വേണ്ടി, അതിൽ ചീട്ടുകളിക്ക് വേണ്ടി, ചുവരുക്കൂത്തുകൾക്ക് വേണ്ടി. പ്രിയപ്പെട്ടവരെ, പിന്നെ വേറെ എന്തെല്ലാമാണ്? എല്ലാ വൃത്തികേടുകളിലേക്കും പോയി. അന്യനിട്ട് പന്താടി, അന്യൻ ഇഷ്ടം പോലെ വിരകാൻ വിട്ടുകൊടുത്തു അല്ലേ? തുള്ളൻ ശേഷിപ്പിച്ചത് വെട്ടുക്കിളി തിന്നു, വെട്ടുക്കിളി ശേഷിപ്പിച്ച് വിട്ടിൽ തിന്നു, വിട്ടിൽ ശേഷിപ്പിച്ച് പച്ചപ്പുഴു തിന്നു. നാല് ക്ഷുദ്രപ്രാണികൾ എന്തു വേണ്ടു? ഉണർന്ന് കരയുവീൻ എന്നാണ് പ്രവാചകൻ പറയും. ഉണർന്ന് കരയുവീൻ. ഇപ്പോഴെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളെ തന്നെ കീറി, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി എങ്കിലേക്ക് തിരിയുവീൻ. യഹോയുടെ എളുപ്പാട്, വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി എങ്കിലേക്ക് തിരിയുവീൻ. കരയുവീൻ, അനുദവിപ്പിച്ച് കരയുവീൻ. യോവേൽ 2:25 എന്ന് പറയുന്നു, നോക്കിയാം. ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എന്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. എന്താണ്? ഞാൻ നിങ്ങൾക്ക് പകരം തരാം. നഷ്ടപ്പെട്ടതിന് വേണ്ടി ഞാൻ പകരം തരാം. മഹാസൈന്യമായ വിട്ടിലും വെട്ടുക്കിളിയും തുള്ളനും പച്ചപ്പുഴും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുന്ന യഹോവയുടെ എളപ്പാട്. സ്തോത്രം, എന്തൊരാശ്വാസം. എൻ്റെ സഹോദരങ്ങളെ, കർത്താവ് ഒരു സെക്കൻഡ് ചാൻസ് തരുന്നവനാണ്. കർത്താവ് രണ്ടാമത്തെ അവസരം തരുന്നവനാണ്. രണ്ടാമത്തെ അവസരം, ഒരു സെക്കൻഡ് ചാൻസ്. ഓ, ദൈവത്തിൻ്റെ സ്നേഹം, അനന്തമോഹനമായ സ്നേഹം, നിത്യസ്നേഹം, നിസ്തുല സ്നേഹം. മഹാസൈന്യമായി വിട്ടിലും വെട്ടുക്കളിയും തുള്ളനും പച്ചപ്പുഴും തിന്നു കളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകുമെന്ന് യഹോയുടെ എളുപ്പാട്. ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടി എങ്കിലേക്ക് തിരിയുവീൻ. വസ്ത്രങ്ങളെല്ലാം ഹൃദയങ്ങളെ തന്നെ കീറി എങ്കിലേക്ക് തിരിയുവീൻ. 2:14 വാക്യം മുതൽ. എന്നാൽ ഇപ്പോഴെങ്കിലും നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടും ഉപവാസത്തോടും കരച്ചിലോടും വിലാപത്തോടും കൂടെ എങ്കിലേക്ക് തിരിവീൻ എന്ന് യഹോവയുടെ എളുപ്പാട്. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി നിങ്ങളുടെ ദൈവമായ യഹോവയുടെ അടുക്കലേക്ക് തിരിവീൻ. സ്തോത്രം. വസ്ത്രങ്ങളെയല്ല ഹൃദയങ്ങളെ തന്നെ കീറി യഹോവയിലേക്ക് തിരിയുവീൻ. ഇപ്പോഴെങ്കിലും. ഇറ്റ് ഇസ് ലേറ്റ്, ലേറ്റായി, വൈകി. പക്ഷെ ഇപ്പോഴെങ്കിലും, വൈകിപ്പോയി, നഷ്ടപ്പെട്ടു പോയി, വൈകി. പക്ഷെ ഇപ്പോഴെങ്കിലും, ദൈവത്തിന് സ്തോത്രം. ഇപ്പോഴെങ്കിലും ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. സഹോദരങ്ങളെ, ആത്മാവിന്റെ വ്യവസ്ഥ നേടാൻ നീ വൈകരുത്.
പരിശുദ്ധാത്മ നല്ലവരും പ്രാപിക്കാൻ നീ വൈകരുത്, പരിശുദ്ധാത്മ നിറവ് പ്രാപിക്കാൻ നീ വൈകരുത്. കർത്താവേ, എൻ്റെ ജീവിതത്തിലേക്ക് അരിച്ചരിച്ച് കയറി വന്ന പാപങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഞാൻ അറിയാതെ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന പാപങ്ങൾ ഞാൻ കാണുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ ദുഷ്ടപിശാച അവകാശം പറയുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, ഞാൻ പാപം ധരിക്കാതിരുന്ന അനേകം കാര്യങ്ങൾ ഞാൻ കുടുങ്ങിപ്പോയത് ഇപ്പോൾ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ഹൃദയത്തിൽ വന്ന ചില ശാഠ്യങ്ങൾ, ചില ദുശ്ശാഠ്യങ്ങൾ, ചില ദുർവാശികൾ ഇപ്പോൾ എനിക്ക് മനസ്സിലേക്ക് തിരക്കി വരുന്നുണ്ട്. എൻ്റെ കർത്താവേ, എൻ്റെ ഓർമ്മയിലേക്ക് തെളിഞ്ഞു വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, ചില ഈർഷ്യകൾ, ചില മുഷ്ചിലുകൾ എൻ്റെ ഹൃദയത്തിലുള്ളത് ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട്. എൻ്റെ കർത്താവേ, തെറ്റുകളേറെ സംഭവിച്ചു പോയി, നഷ്ടപ്പെട്ടു പോയി, നഷ്ടപ്പെട്ട കാലങ്ങൾ കർത്താവേ ഞാൻ തിരുമ്പാകെ ഓർക്കുകയാണ്. നേതാവത്തോട് ഓർത്തുകൊണ്ട് തിരുമ്പാകെ വരികയാണ്. നാഥ, നീ എനിക്ക് മടക്കി തരണമേ. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ആത്മവിവശത, അതാണ് സഖരിയാ പ്രവാചകന്റെ പുസ്തകത്തിൻ്റെ 4:6 വായിക്കുമ്പോൾ കാണുന്നു. ഒന്നുകൂടി വായിക്കാം. അവൻ എന്നോട് ഉത്തരം പറഞ്ഞത് എന്തെന്നാൽ, സെരുബാബേലിനോടുള്ള യഹോവയുടെ അരുളപ്പാടാവിത്, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. എന്റെ ആത്മാവിനാൽ അത്രയെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. സൈന്യത്താലല്ല ശക്തിയാലുമല്ല, എന്റെ ആത്മാവിനാൽ അത്രയെന്ന് യഹോവയുടെ അരുളി ചെയ്യുന്നു. ദൈവത്തിന് സ്തോത്രം. സൈന്യത്താലല്ല ശക്തിയാലുമല്ല, സൈന്യ ബഹുത്വത്താലല്ല ശക്തിയുടെ മഹാത്മ്യത്താലല്ല, എന്റെ ആത്മാവിനാൽ അത്രേ, ദൈവത്തിന്റെ ആത്മാവിനാൽ എല്ലാം മാറിപ്പോകും. ദുർഘടങ്ങൾ മാറിപ്പോകും, തടസ്സങ്ങൾ മാറിപ്പോകും, വിഘ്നങ്ങൾ നീങ്ങിപ്പോകും, എല്ലാ തടസ്സങ്ങളും മാറിപ്പോകും. ഇന്ന് സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതം ഉയർന്നു നിൽക്കുകയാണ്. മഹാപർവ്വതമേ നീ ആര്? സെരുബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആര്? മഹാപർവ്വതം പോലെ മുന്നിൽ വിഘ്നം ഉയർന്നു നിൽക്കുന്നു, തടസ്സങ്ങൾ ഉയർന്നു നിൽക്കുന്നു, മുന്നോട്ടൊരു ചുവടുവയ്ക്കാൻ പറ്റുന്നില്ല. സ്നേഹിതരെ, നിങ്ങൾ പലരും അങ്ങനെയല്ലേ? എങ്ങനെ ഇനി മുന്നോട്ട് ജീവിക്കും? ഈ കടമെങ്ങനെ കൊടുത്തു തീർക്കും? ഈ പ്രശ്നം എങ്ങനെ പരിഹരിച്ചു കിട്ടും? എങ്ങനെ ഈ കാര്യത്തിൻ്റെ പരിഹാരം കിട്ടും? ദൈവമേ, എൻ്റെ കുടുംബത്തിൽ സമാധാനം എങ്ങനെ വരും? ദൈവമേ, ഇന്ന് പിണങ്ങിയിരിക്കുന്ന ഞങ്ങളുടെ ഹൃദയത്തിൽ എന്നാണ് ഐക്യം വരിക? കർത്താവേ, ഇനി എന്നാണൊരു സമാധാനം കിട്ടുക? ദൈവത്തിന് സ്തോത്രം. കർത്താവേ, നഷ്ടപ്പെട്ടു പോയ പൈസ ഇനി തിരിയുണ്ടാക്കാൻ പറ്റുമോ? എൻ്റെ ഈ കാലത്ത് സാധിക്കുമോ? എല്ലാം കളഞ്ഞു കുളിച്ചില്ലേ? വെറുതെ എറിഞ്ഞു കളഞ്ഞു കുളിച്ചില്ലേ? ദൈവത്തിന് സ്തോത്രം. വെറുതെ എറിഞ്ഞു കളഞ്ഞു കുളിച്ചു. ദൈവത്തിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. ഒരു ഒരു പുഴക്കര, പുഴ വെള്ളം നല്ലപോലെ മെത്തി വേതാളിച്ച് ഒഴുകുകയാണ്. അവിടെ ഒരു വൃദ്ധനായ മനുഷ്യൻ, അദ്ദേഹം കൊണ്ടുവന്ന ഒരു പൊതി അവിടെ ഒരു കല്ലിൻ്റെ ചുവടെ ചേർത്തങ്ങ് വെച്ചു. ആ പൊതി ചേർത്ത് വെച്ചിട്ട്, ഇത്രയും വലിയൊരു പൊതിയാണ്, ചേർത്ത് വെച്ചിട്ട് അദ്ദേഹം ആ പുഴയിലിറങ്ങി ഒന്ന് കുളിക്കാൻ. അപ്പോഴേക്കും ഒരു ചെറുപ്പക്കാരനോട് വന്നു. ചെറുപ്പം പ്രായമുള്ളയാളല്ല, യുവാവല്ല, ഒരു കൊച്ചു ചെറുപ്പക്കാരൻ, ചിലൊരു 10-15 വയസ്സുള്ള ഒരു പയ്യൻ വന്നു. അവൻ ആ കല്ലിലിരുന്നു, ഒന്നും കരുതിയല്ല. അപ്പോഴുണ്ട് ഏതാണ്ട് കാലിൽ തടയുന്നു. നമുക്കിപ്പോഴൊരു പൊതിയാണ്, എന്നാണോ പോയത്? അവൻ ആ പൊതി എടുത്ത് വിടർത്തി. അതിനകത്ത് കുറേ വെറും കല്ലുകൾ. എന്തിനാ ഈ കല്ല് ചുമന്നുകൊണ്ട് നടക്കുന്നത്? ഈ മനുഷ്യൻ ഇങ്ങനെ കുളിക്കാൻ പോയ മനുഷ്യൻ എന്താ കല്ല് ചുമന്നുകൊണ്ട് നടക്കുന്നത്? വെറും കല്ലുകൾ, ചെറിയ ചരൽ കല്ലുകൾ. അവനതെടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു. പിന്നെയുണ്ട് ഒരെണ്ണം വീണ്ടും എറിഞ്ഞു. പിന്നെയുണ്ട് എറിഞ്ഞു എറിഞ്ഞെറിഞ്ഞ് മിക്കവാറെല്ലാം തീർന്നു. പിന്നെ ഒരു കല്ല് മാത്രമുണ്ട് ബാക്കി, ഒരു കല്ല്. അപ്പോഴേക്കാണ് വൃദ്ധൻ കുളി കഴിഞ്ഞ് വന്നത്. അദ്ദേഹം നോക്കിയപ്പോൾ സഞ്ജീവ് അവൻ്റെ കയ്യിലുണ്ട്. അയ്യോ, അതിൻ്റെ കല്ല്, അതിനകത്ത് ഉണ്ടായിരുന്ന കല്ലെന്തേ? അത് ഞാൻ പുഴയിലേക്ക് എറിഞ്ഞു. അയ്യോ, എൻ്റെ മോനെ നീ ചതിച്ചോ, കഷ്ടം. എന്തായിരുന്നു അറിയാമോ? എനിക്ക് രാജാവ് തന്ന ഒരു ഗിഫ്റ്റായിരുന്നത് നിറയെ നിറയെ രത്നങ്ങളാണ്, വില തീരാത്ത രത്നങ്ങളാണ്. രാജാവ് എന്നോട് എന്തോ കരുണ തോന്നി എനിക്ക് തന്നതായ, സൗജന്യമായി തന്ന കുറേ നിധികളാണ്, വിലപ്പെട്ട രത്നങ്ങളാണ്. ആ കല്ല് പോലെ തോന്നിയതെല്ലാം രത്നമാണ്, വില തീരാത്ത രത്നങ്ങൾ. അയ്യോ, നീ കളഞ്ഞു കുളിച്ചല്ലോ, ഇനിയുണ്ടോ കിട്ടാൻ പോകുന്നു? നദിയിലേക്ക് എറിഞ്ഞ് കളഞ്ഞില്ലേ? ഈ പെരുവെള്ളത്തിലേക്ക് ഇനി ആടി എടുത്ത് ചാടും, ചാടിയെ കിട്ടുമോ? ചെളിയിൽ പൂണ്ട് കാണില്ലേ? കഷ്ടം. ആ മനുഷ്യൻ തലയിറഞ്ഞ് കരയാൻ തുടങ്ങി. ആ മനുഷ്യൻ നെഞ്ചെടുത്ത് കരയാൻ തുടങ്ങി. നെഞ്ചത്തടിച്ച് കരഞ്ഞു, പക്ഷെ ഫലമുണ്ടോ? പോയത് പോയി. പ്രിയപ്പെട്ടവരെ, നമ്മിൽ ചിലർ ഇതുപോലെ വിലപ്പെട്ട രത്നങ്ങൾ എറിഞ്ഞു കളഞ്ഞവരാണ്. വിലപ്പെട്ട ദിവസങ്ങൾ, വിലപ്പെട്ട സമയങ്ങൾ എറിഞ്ഞു കളഞ്ഞു, കാലങ്ങൾ എറിഞ്ഞു കളഞ്ഞു.
നഷ്ടപ്പെടുത്തി കളഞ്ഞു. എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള കാലങ്ങളായിരുന്നു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ കർത്താവിൻ്റെ വലിയ നാമം മഹത്വപ്പെടട്ടെ. എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യാമായിരുന്നു, ആർക്കെല്ലാം ഉപകാരം ചെയ്യാമായിരുന്നു, ആരോടെല്ലാം ദൈവത്തിനും അതിനെ പറയാമായിരുന്നു, നിന്ന് സഹിച്ചും ആ ക്ഷമ സഹിച്ചും എവിടെയെല്ലാം പോകാമായിരുന്നു. എൻ്റെ കർത്താവേ ചെയ്തില്ല, കർത്താവേ ഞാൻ നിന്ന് വഹിച്ചില്ല, കർത്താവേ ഞാൻ പോയില്ല, കർത്താവേ ഞാൻ ഓടി നടന്നില്ല, എനിക്ക് ചെയ്യാമായിരുന്ന വേലകൾ ഞാൻ ചെയ്തില്ല, എനിക്ക് തന്ന അനേകം ദിനരാത്രങ്ങൾ ഞാൻ പാഴാക്കി കളഞ്ഞു, എനിക്ക് തന്ന അനേകം സമയങ്ങൾ ഞാൻ പാഴാക്കി കളഞ്ഞു, എനിക്ക് തന്ന അനേകം വിഭവങ്ങൾ ഞാൻ പാഴാക്കി കളഞ്ഞു, എനിക്ക് നീ തന്ന രൂപയുണ്ട്, നീ തന്ന വരുമാനമുണ്ട്, നീ തന്ന ആയുസ്സുണ്ട്, നീ തന്ന ആരോഗ്യമുണ്ട്, നീ തന്ന കൃപാവരങ്ങളുണ്ട്, അനുഗ്രഹങ്ങളുണ്ട്, നീ തന്ന വചനങ്ങളുണ്ട്, എല്ലാം കളഞ്ഞുപോയല്ലോ, കളഞ്ഞുപോയല്ലോ, നഷ്ടപ്പെടുത്തി കളഞ്ഞല്ലോ. സഹോദരങ്ങളെ, വലിയ മഹാപർവ്വതം പോലെ ഇതാ മഹാപർവ്വതം പോലെ തടസ്സങ്ങൾ മുമ്പിൽ നിൽക്കുന്നു. സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആര്? നീ സമഭൂമിയായിത്തീരും. ഇന്നെല്ലാം നഷ്ടപ്പെടുത്തി കളഞ്ഞെങ്കിലും എല്ലാം നിരപ്പാക്കി തരാം, ഏത് വിഘ്നത്തെയും അടിച്ച് തകർത്തു തരാം, ഏത് തടസ്സത്തെയും മാറ്റിത്തരാം. സെരുബ്ബാബേലിൻ്റെ മുമ്പിലുള്ള മഹാപർവ്വതമേ നീ ആര്? നീ സമഭൂമിയായിത്തീരും. എങ്ങനെയാണത്? അതിന് കൃപ കൃപായ നാർപ്പോടുകൂടി ആണിക്കല്ല് കയറ്റും. സ്തോത്രം, സ്തോത്രം, ദൈവത്തിൻ്റെ സ്തോത്രം. പ്രിയപ്പെട്ടവരെ, കൃപ, ദൈവത്തിൻ്റെ കൃപ. കർത്താവ് നമ്മുടെ കൃപ തോന്നി. അതുകൊണ്ടാണ് നീ അവസരം തന്നതല്ലേ, അതുകൊണ്ടാണ് ഈ അവസരം തന്നത്. കർത്താവ് നമ്മുടെ കൃപ തോന്നി. യേശുക്രിസ്തു നമ്മുടെ കൃപ തോന്നി, ആയുസ് തന്നു. എത്ര പ്രാവശ്യം ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ടതായിരുന്നു എന്ന് ഓർത്തു നോക്കി. എത്ര പ്രാവശ്യം മരണം വന്ന് വിടുകാർക്ക് മുട്ടിയതാണ് ഓർത്തു നോക്കൂ. എത്ര പ്രാവശ്യം ആത്മഹത്യ ചെയ്താൽ മതിയെന്ന് ഓർത്തതാണ് ഒന്ന് ചിന്തിച്ചു നോക്കൂ. മരിച്ചാൽ മതിയെന്ന് ഓർത്തതല്ലേ? ഒരു സെക്കൻഡ് ഒന്ന് ചിന്തിക്കൂ. എന്തിന് ജീവിക്കണമെന്ന് ചിന്തിച്ചില്ലേ? ആ കാലങ്ങളെല്ലാം കഴിഞ്ഞില്ലേ? ഒരു അത്യാഹിതത്തിൽ ദൈവം രക്ഷപ്പെടുത്തിയില്ലേ? തല വളർന്നുപോയ അത്യാഹിതം വന്നതല്ലേ? ഇതാ അതിൻ്റെ നട്ടല് ഒടിഞ്ഞു പോകുന്ന രീതിയിലുള്ള അത്യാഹിതങ്ങൾ വന്നതല്ലേ? ദൈവം രക്ഷിച്ചില്ലേ? ദൈവം ഇതുവരെയും കാത്തില്ലേ? ദൈവത്തിന് സ്തോത്രം. നീ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുന്നതിന് മുമ്പ് തന്നെ തീർന്നു എന്ന് ഡോക്ടർമാർ വിധി എഴുതിയതല്ലേ? തീർന്നു എന്ന് എഴുതിയപ്പോഴല്ലേ അമ്മ പ്രസവിച്ചത്, ആരോഗ്യമുള്ള കുഞ്ഞിനെ പ്രസവിച്ചത്? ബാലാരിഷ്ടതകൾ ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം കഴിഞ്ഞ് നീ രക്ഷപ്പെട്ടു വന്നല്ലോ. ഓർക്കൂ, നീ ചിന്തിച്ചു നോക്കൂ, ഏതെല്ലാം അപകടങ്ങളിൽ കൂടിയാണ് കടന്നു വന്നത്. ഒരുപക്ഷെ ഓപ്പറേഷൻ ടേബിളിൽ എത്തിയതാണ്. ഓപ്പറേഷൻ ടേബിളിൽ നീ എല്ലാവരുടെയും മുഖത്തേക്ക് മാറി മാറി നോക്കി, നീ കാണുമോ, ഈ ബോധം തെളിയുമോ, നീ സംശയിച്ചു. പക്ഷേ ദൈവത്തിന് സ്തോത്രം, ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം നീ ഓപ്പറേഷൻ ടേബിളിൽ തന്നെ തിരികെ വന്നു. അപ്പോൾ നിന്റെ മുഖം പ്രസന്നമാണ്. നീ എല്ലാവരെയും മാറി മാറി കണ്ടു, തിരിച്ചറിഞ്ഞു. ദൈവത്തിന് സ്തോത്രം. ജീവനുള്ള ദൈവം നിനക്ക് ആയുസ് ശേഷിപ്പിച്ചില്ലേ? ദൈവം തന്നില്ലേ? അവസരങ്ങൾ തന്നില്ലേ? ദൈവം അനുഗ്രഹങ്ങൾ തന്നില്ലേ? ഇന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നില്ലേ? ഇന്ന് ആരോഗ്യത്തോടെ യാത്ര ചെയ്യുന്നില്ലേ? ദൈവത്തെ നോക്കി വിളിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. ഇന്ന് ഈ വേദപുസ്തകം വായിക്കാൻ സാധിക്കുന്നുണ്ടല്ലോ. കണ്ണിൻ്റെ കാഴ്ച പോകാൻ തുടങ്ങിയതല്ലേ? കർത്താവല്ലേ കണ്ണിൻ്റെ കാഴ്ച നീട്ടി തന്നത്? ആയുസ് നീട്ടി തന്നു, കണ്ണിൻ്റെ കാഴ്ച നീട്ടി തന്നു. ഇന്ന് നിനക്ക് ഇത്രയും കഴിവുകൾ തന്നില്ലേ? ഇത്രയും അനുഗ്രഹങ്ങൾ തന്നില്ലേ? ചിന്തിച്ചു നോക്കൂ. ദൈവവേദനയെ നീ ഓർത്തു നോക്കൂ. എന്മനമേ യഹോയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരംഗമേ അവൻ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. എന്മനമേ യഹോയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ഹല്ലേലൂയ. അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിൻ്റെ സകല അകൃത്യങ്ങളെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്ന പോലെ അവൻ നമ്മുടെ ലംഘനങ്ങൾ നമ്മോട് അകറ്റിയിരിക്കുന്നു. അപ്പൻ്റെ മക്കളോട് കരുണ തോന്നുന്നത് പോലെ യഹോയ്ക്ക് നിൻ്റെ ഭക്തന്മാരോട് കരുണ തോന്നുന്നു. അവൻ നമ്മുടെ പ്രകൃതി അറിയുന്നു എന്ന പൊടി എന്നവൻ ഓർക്കുന്നു. സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഇല്ലേ നന്മകൾ തന്നില്ലേ? സംഘത്തിനക്കാരൻ പറഞ്ഞു, യഹോവ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്കും ഞാനവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് യഹോയുടെ നാമം വിളിച്ചപേക്ഷിക്കും. തൻ്റെ ഭക്തന്മാരുടെ മരണ യഹോയ്ക്ക് വിലയേറിയതാകുന്നു. ഭക്തന്മാരുടെ മരണ യഹോയ്ക്ക് വിലയേറിയതാകുന്നു. അതുകൊണ്ട് അവൻ ആയുസ് നീട്ടിത്തന്നു. ദൈവത്തിന് സ്തോത്രം. ഞാൻ രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ നാമത്തെ വിളിച്ചപേക്ഷിക്കും. ദൈവത്തിന് സ്തോത്രം. മരണപാശങ്ങൾ എന്നെ ചുറ്റി, അഗാധ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു, പാതാള വേദനകൾ എന്നെ പിടിച്ചു, മരണത്തിൻ്റെ കണികൾ എന്നെ തുടർന്ന് പിടിച്ചു. എൻ്റെ കഷ്ടത്തിൽ ഞാൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. അവൻ തൻ്റെ മന്ദിരത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു. തിരുമുമ്പിൽ ഞാൻ കഴിച്ച പ്രാർത്ഥന അവൻ്റെ ചെവിയിലെത്തി. ഭൂമിയെ ഞെട്ടി വിറച്ചു, മലകളുടെ അടിസ്ഥാനങ്ങളിലായി. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഓ എൻ്റെ ദൈവമേ നന്ദിയോടെ സ്തോത്രം. ഇല്ലേ ദൈവത്തിന് സ്തോത്രം. മരണപാശങ്ങൾ ചുരിയതല്ലേ? പാതാള വേദനകൾ പിടിച്ചതല്ലേ?
പാതാളത്തിൻ്റെ വാശങ്ങൾ നിന്നെ വളഞ്ഞതല്ലേ? തീർന്നു എന്ന് വിചാരിച്ചതല്ലേ? ഇന്ന് നീ ജീവനോട് ഇവിടെ വന്നില്ലേ? ഇന്ന് ജീവനോടിരുന്നത് കേൾക്കുന്നില്ലേ? സുബോധം തന്നില്ലേ? ബുദ്ധി തുറന്നു തന്നില്ലേ? നിനക്ക് ആയുസ് ശേഷിപ്പിച്ചില്ലേ? ഇന്നത് കേൾക്കാൻ അവസരം തന്നില്ലേ? നിത്യനായ ദൈവം മകനെ നിന്നോട് സ്നേഹത്തോടെ സംസാരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മഹത്വം തിരികെ വാങ്ങാം, അനുഗ്രഹം തിരികെ വാങ്ങാം, ഇന്ന് കൃപ തിരികെ വാങ്ങാം. ഇപ്പോൾ തന്നെ നീ താഴുക, നീയെ തളർന്ന് വീഴുക. യേശുവേ, എന്നോട് കരുണ ചെയ്യണമേ. പ്രാർത്ഥിക്കൂ, ദൈവരങ്ങളെ നിങ്ങൾ ഏൽപ്പിക്കൂ. ദൈവത്തോട് വാക്ക് പറയൂ, കർത്താവേ ഇന്ന് മുതൽ ഞാൻ പുതിയ സൃഷ്ടിയായി ജീവിക്കും. യേശുനാഥ, നിന്റെ തിരുവിലാവിനൊഴിയ തിരുരക്തത്താലിനെ കഴുകണമേ. ആ തിരുരക്തത്താലിൻ്റെ പാവക്കറകളെല്ലാം കഴുകി എന്നെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താലിനെ വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താലിൻ്റെ പാവക്കറകൾ കഴുകണമേ. ഇപ്പോൾ തന്നെ എൻ്റെ മേൽ നിന്റെ തിരുരക്തം തളിക്കണമേ. എന്നെ വിശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സമർപ്പിക്കാം. കാരുണ്യവാനെ, മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ മനോഹരമായ സമയത്തിനായി സ്തോത്രം. അവിടുത്തെ പ്രിയമക്കളോട് അവിടുന്ന് കരുണയോടെ ഇടപെടുന്നതിനായി സ്തോത്രം. അടിയങ്ങളെല്ലാം അവിടുന്ന് സ്നേഹിക്കുന്നതിനായി സ്തോത്രം. നാഥ, നിൻ്റെ അത്യന്തം ശോഭനമായ വാത്സല്യം ഞങ്ങളുടെ മേൽ പകരം തിരുവനസായതിനായി സ്തോത്രം. അത് രണ്ടാമത്തെ വേണ്ടി ഞങ്ങളെല്ലാവരും ഒരുക്കണം കർത്താവേ. തിരുസന്നിധിയിലേക്ക് പറന്നു വരാൻ ഞങ്ങൾ ഓരോരുത്തരെ യോഗ്യരാക്കി തീർക്കണമേ. തിരുനാമം മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ രാജകീയ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന കുറയോടെ കേൾക്കണമേ. ആമീൻ. ഹല്ലേലൂയ. സ്തോത്രം. പ്രൊഫസർ എം വൈ യോഹന്നാൻ പവർ വിഷൻ ടിവിയിൽ പ്രസംഗിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 5:30, ഉച്ചയ്ക്ക് 1:30, രാത്രി 8:30. ഈ ആശ്വാസ സന്ദേശം നിങ്ങൾ ശ്രദ്ധിച്ചുവല്ലോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ എഴുതി അറിയിക്കുമല്ലോ. ഞങ്ങളുടെ വിലാസം: പ്രൊഫസർ എം വൈ യോഹന്നാൻ, പോസ്റ്റ് ബോക്സ് നമ്പർ 17, കോലഞ്ചേരി 6823 11. ഫോൺ 9142303096.